ഒരുപക്ഷെ പേര് പറഞ്ഞാൽ പലർക്കും സുപരിചിതമായിരിക്കത്തില്ല. അതെ, പൊളിസാനം. എന്താണ്? എന്റെ പേര് റിച്ചാർഡ് റിച്ചു. പേരൊക്കെ തന്നെ കണ്ടോ? റിച്ചാർഡ് റിച്ചു. എന്നാ റിച്ചല്ലേ? പൊളിസാനം അല്ലെങ്കിൽ സ്റ്റീല് അങ്ങനെയുള്ളൊരു പേരിലാണ് ചേട്ടൻ സുപരിചിതനായിരിക്കുന്നത്. അവന്റെ മാസ്റ്റർ പീസാണ്, അതിൽ കൈവെക്കാൻ ആരെയും അനുവദിക്കില്ല. ചേട്ടൻ ഹെലനോ സ്പാർട്ടയെ കുറിച്ചുള്ള ചേട്ടന്റെ അഭിപ്രായം എന്താണ്? എന്തിനാ സാറാ അതൊക്കെ ഇവിടെ പറയണേ? ഒന്ന് വാ തുറന്ന് പറഞ്ഞിട്ട് പോയ എന്താടാ പട്ടി? ഹെലനോസ് പാറ്റ. കുണ്ഠിതമായുള്ള റോസ്റ്റിംഗ് കിട്ടി. അത് പിന്നെ ഉറങ്ങുന്നതിന് മുമ്പ് എന്തെങ്കിലും കിട്ടണ്ടേ? പോയി കിടന്ന് ഉറങ്ങാൻ നോക്ക്. പോ. ചേട്ടാ, ഇപ്പോ നമുക്ക് എല്ലായിടത്തും ഇപ്പൊ നോക്കുവാണെങ്കിൽ ഇപ്പൊ കൊച്ചു പിള്ളേരും വരും പൊളിസാനം അല്ലെങ്കിൽ സ്റ്റീൽ. ഇപ്പൊ അടിപൊളി എന്ന് പറയുന്ന ഒരു സംഭവം, അപ്പൊ അതിന് പകരം ഇപ്പൊ എല്ലാവരും പൊളിസാനം. അതാണ് ഞങ്ങളുടെ കുടുംബത്തിന്റെ മഹിമ. എല്ലാ പൈപ്പറും പൊളിയാ. അത് മലയാളികള് അത് നെഞ്ചിലേറ്റിന്ന് തന്നെ. വന്നു കയറുന്ന ഐശ്വര്യം വിളിച്ചു പറഞ്ഞുകൊണ്ട് നടക്കുന്ന സ്വഭാവം എനിക്ക് പണ്ടേ ഇല്ല. അർജുൻ ബ്രോനെ കുറിച്ച് പറയാന്നുണ്ടെങ്കിൽ പുള്ളി മെടുക്കനാണ്. ആക്ച്വലി പറഞ്ഞ ഒരു മെടുക്കനാണ്. വിക്രമൻ ചേട്ടാ, യു ആർ ഗ്രേറ്റ്. നീ വെറും ബേസ്. പേടിച്ചോ? എന്താണ്? ഒന്നുമില്ലേ, ഒരു ഭൂതം. അയ്യോ, പേടിക്കണ്ട. അപ്പൊ നേരം കളയാണ്ട് അടുത്ത മഴയ്ക്ക് മുമ്പ് എല്ലാരും അവനവന്റെ കൂരയ്ക്ക് പോയി ചേരി. എല്ലാരും പിരിഞ്ഞു പോയി. എല്ലാവരും പിരിഞ്ഞു പോകണം.